Hi all, this is Meera. Welcome back to our channel High School Max VSA. In this video, IDBI bank like job notification details executive post like job notification apply video first application online application payment online mode last 8 August 18th. The number of posts is 920. Education qualification graduate minimum 55% mark. SCST PW case minimum mark. Age in the case minimum 20 maximum 25 in the selection process online test the tentative date September 5th. Category wise, you can see the post. Underserved general category is SC, ST, OBC, EWS, PWD, visually impaired, BA case, OH case, HA case, MD or IT case. But total is 920 vacancies. Next, we will look at the important date. Cut-off date for eligibility criteria. That is your age and qualification. You graduate in July 2023. You graduate in result. You pass. Cut-off date is July 2023. You will have the dates. Online test is September 5th, August 18th. Application date and payment date last date. Okay, ini idu contract based ilana your executive post like appointment nadakkuga appo ee oru 3 varsham successfully complete cheyina varku idu kaniya assistant manager grade A IDBI bank inde aa oru selection process like ningal eligible aayirukku nu parayunnundu ini ivide oro varsham 3 varshathe contract based aanu paranju appo first year ninge 29000 rupa 31000 aanu second year 34000 aanu third year ninge oro monthilum lebikkuga. അടുത്തായിട്ട് നമ്മൾ എലിജിബിലിറ്റി ക്രൈറ്റീരിയ തന്നെ ഇവര് ഡീറ്റെയിൽ ആയിട്ട് ഇവര് നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ് ഏജ് 20 25 ആണ് പറഞ്ഞിരുന്നത് അപ്പോൾ ജൂലൈ 2 1996 ജൂലൈ 1 2001 ഈ രണ്ട് ഡേറ്റിൽ ജനിച്ചവർക്ക് ഇതിനിടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക നോർമലി ഏജ് റിലാക്സേഷൻസ് ഉണ്ട് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിന് ഏജ് റിലാക്സേഷൻ ഉണ്ട് ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ നൽകിയിട്ടുണ്ട് അപ്പോൾ ഈ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് Education qualification നമ്മൾ പറഞ്ഞാണ് ഏതൊരു ഗ്രാജുവേറ്റ് ഏതൊരു ട്രേഡിലും ഗ്രാജുവേറ്റ് നിങ്ങൾ അപേക്ഷിക്കാവുന്നതാണ് മിനിമം 55% മാർക്ക് ആണ് പറയുന്നത് ഇനി അടുത്തായിട്ട് നമ്മൾ പറഞ്ഞിരുന്ന ഇതിന് ആപ്ലിക്കേഷൻ ഫീയും ഇൻഡിമേഷൻ ചാർജസും പറഞ്ഞിരുന്നു അപ്പോൾ അത് എസ്സി എസ്ടി പിഡബ്ല്യുഡി കാൻഡിഡേറ്റ്സ് 200 രൂപയും ബാക്കി എല്ലാവർക്കും 1000 രൂപയുമാണ് നിങ്ങൾ ഇത് ഓൺലൈൻ ആയിട്ട് അടയ്ക്കേണ്ടത് അടുത്തത് നമ്മൾ നോക്കുന്ന സെലക്ഷൻ പ്രോസസ് ആണ് അപ്പോൾ നോർമലി ബാങ്ക് എക്സാമിന് ഫസ്റ്റ് ഒരു എക്സാം അതിനുശേഷം മെയിൻ എക്സാം ഈ ഒരു രീതിയിലാണ് പക്ഷേ ഇവിടെ ഒരു ഓൺലൈൻ ടെസ്റ്റിന്റെ കേസ് ആണ് പറയുന്നത് അതെന്ന് പറഞ്ഞാൽ 90 മിനിറ്റ് ആണ് ഡ്യൂറേഷൻ 180 മാർക്ക് 180 ക്വസ്റ്റ്യൻസ് അപ്പൊ റീസണിങ് ഇംഗ്ലീഷ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ 50 ക്വസ്റ്റ്യൻസും 50 മാർക്കായിട്ട് ടോട്ടൽ 180 മാർക്കിന് 90 മിനിറ്റ് ആണ് ഇവിടുത്തെ ഡ്യൂറേഷൻ ഇനി സാധാരണ പോലെ തന്നെ ഇതിന് പെനൽറ്റി ഉണ്ട് അതായത് തെറ്റായ ഉത്തരത്തിന് 0.25 മാർക്സ് കുറയ്ക്കുന്നതായിരിക്കും അപ്പം ഇനി ഇതിന്റെ ഒരു ഈ ഒരു എക്സാം നടക്കുന്ന സെന്റേഴ്സ് എക്സാമിനേഷൻ സെന്റേഴ്സിന്റെ കേസ് നോക്കാം അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷന് തന്നെ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് എക്സാമിനേഷൻ സെന്റേഴ്സ് ഓരോ സ്റ്റേറ്റ് വൈസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് അപ്പൊ കേരളയുടെ കേസ് നോക്കുവാണെങ്കിൽ ആലപ്പുഴ കണ്ണൂർ കൊച്ചി കൊല്ലം കോട്ടയം കോഴിക്കോട് മലപ്പുറം പാലക്കാട് ട്രിവാൻഡ്രം തൃശൂർ ഈ ജില്ലകളിലായിട്ട് എക്സാമിനേഷൻ സെന്റേഴ്സ് ഉണ്ട് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങളുടെ സിഗ്നേച്ചർ ലെഫ്റ്റ് തംബ് ഇംപ്രഷൻ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫോട്ടോ ഇവയെല്ലാം തന്നെ നിങ്ങൾ റെഡിയാക്കി വെക്കണം അപ്പൊ ഇവിടെ ഓരോന്നിന്റെയും സൈസ് ഇതിന്റെ എന്തെല്ലാമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പറയുന്നുണ്ട് ഇനി ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷന്റെ കേസ് പറഞ്ഞു അപ്പൊ നിങ്ങൾ എഴുതേണ്ടത് അതിന്റെ യഥാർത്ഥമായിട്ട് എന്താണ് എഴുതേണ്ടത് അത് ഇവിടെ തന്നിട്ടുണ്ട് അപ്പൊ ഇവിടെ നിങ്ങളുടെ പേരൂടെ ചേർത്ത് നിങ്ങൾ ഒരു വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഇങ്ക് കൊണ്ട് എഴുതുക അതിന്റെ ഇമേജ് നിങ്ങൾ എടുത്തു വെക്കേണ്ടതാണ് ഇനി അപ്ലൈ ചെയ്യാൻ വേണ്ടി ഇത് IDBI ബാങ്കിന്റെ വെബ്സൈറ്റ് ആണ് അപ്പൊ ഈ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം ഇവിടെ നോക്കുക റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഫോർ എക്സിക്യൂട്ടീവ് ഓൺ കോൺട്രാക്ട് 21-22 അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഇതിന്റെ ആ ഒരു നമ്മളിപ്പോ വായിച്ച ആ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം ഇനി അപ്ലൈ ചെയ്യാണ്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത് ഈ നോ മോർ എന്നുള്ള ഈ ഒരു ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത് അപ്പൊ നിങ്ങൾ റീഡയറക്ട് ചെയ്യുന്ന പേജ് ഇതാണ് അപ്പൊ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ക്ലിക്ക് ഫോർ ന്യൂ രജിസ്ട്രേഷൻ ഉള്ള ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക അപ്പൊ നിങ്ങൾ പോകുന്ന പേജ് ഇതാണ് ഇവിടെ നിങ്ങൾക്ക് ഇത്രയും ഒരു സ്റ്റേജിലൂടെ കടന്നു പോകേണ്ടതാണ് ഫസ്റ്റ് ബേസിക് ഇൻഫർമേഷൻ
നിങ്ങളുടെ ഫസ്റ്റ് നെയിം അത് കൺഫേം ചെയ്യാനായിട്ട് വീണ്ടും ഫസ്റ്റ് നെയിം കൊടുക്കുക, നിങ്ങളുടെ മിഡിൽ നെയിം ഉണ്ടെങ്കിൽ മിഡിൽ നെയിം, പിന്നീട് ലാസ്റ്റ് നെയിം കൊടുക്കുക, ഫുൾ നെയിം ഇവിടെ നൽകുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ കൃത്യമായിട്ട് കൊടുക്കുക, അത് തന്നെ വീണ്ടും ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഏതെങ്കിലും വേറൊരു നമ്പർ ഉണ്ടെങ്കിൽ ആ നമ്പറിലൂടെ കൊടുക്കുക, ഇമെയിൽ ഐ ഡി കൊടുത്ത് അതും കൺഫേം ചെയ്ത് ഇവിടെ കോഡ് അടിച്ച് സേവ് നെക്സ്റ്റ് ചെയ്യുക. ഇനി നെക്സ്റ്റ് നിങ്ങൾ പോകുന്ന ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ ആണ്. അവിടെ ബ്രൗസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫോട്ടോയും സിഗ്നേച്ചറും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന സൈസിൽ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് അവിടെ അപ്ലോഡ് ആവത്തില്ല. അപ്പം ഈ ഒരു സെക്കൻഡ് സെക്ഷനിൽ നിങ്ങൾ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യുക. വീണ്ടും ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പൊ അവിടെ നിങ്ങൾ നിങ്ങളുടെ ബാക്കി ചോദിച്ചിരിക്കുന്ന നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരും, എക്സാം സെന്റേഴ്സ് വരും, നിങ്ങളുടെ പേരൻസിന്റെ ഒക്കെ അഡ്രസ്സും എഡ്യൂക്കേഷൻ എല്ലാം തന്നെ അവിടെ ഫില്ല് ചെയ്യുക. വീണ്ടും ഇവിടെ ഒരു അപ്ലോഡ് വരുന്നുണ്ട്. ഇവിടെ ആണ് നിങ്ങളുടെ ലെഫ്റ്റ് തംബ് ഇംപ്രഷൻ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഹാൻഡ് റൈറ്റൻ ഡിക്ലറേഷൻ, ഇത് രണ്ടും നിങ്ങൾ ഈ ഒരു സെക്ഷനിൽ വെച്ച് അപ്ലോഡ് ചെയ്യുക. പിന്നീടാണ് പേയ്മെന്റ് പോവുക. അവിടെ നിങ്ങൾക്ക് ഓൺലൈൻ മോഡ്, ഡെബിറ്റ് ക്രെഡിറ്റ് മോഡ്, അല്ലെങ്കിൽ ഇന്റർനെറ്റ് ബാങ്കിന്റെ ഫലമായി അവിടെ ആ ഏത് ഒരു മോഡാണ് നിങ്ങൾ സ്വീകരിക്കുന്നത് അതുവഴിയായിട്ട് നിങ്ങൾക്ക് പേയ്മെന്റ് നടത്താവുന്നതാണ്. അപ്പൊ ലാസ്റ്റ് നിങ്ങൾ ഫൈനൽ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ റീഡയറക്ട് ചെയ്ത് ഈ ഒരു പേജിലേക്ക് വരും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സിന്റെ സമയത്ത് തന്നെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും നിങ്ങളുടെ മൊബൈലിലേക്ക് വരും. അപ്പൊ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും കൊടുത്തുകൊണ്ട് നിങ്ങളിവിടെ സെക്യൂരിറ്റി കോഡ് അടിച്ചുകൊണ്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഫില്ല് ചെയ്ത ആ ഒരു ഡീറ്റെയിൽസ് കാണാം. അവിടെ നിങ്ങൾക്ക് പ്രിന്റ് എന്ന ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കത് സേവ് ചെയ്ത് ഫ്യൂച്ചർ റെഫറൻസിനായിട്ട് വെക്കാവുന്നതാണ്. അപ്പൊ ഇതാണ് ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട പ്രൊസീജിയർ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ്സിലൂടെ ചോദിക്കാവുന്നതാണ്. ഇനി ഇവിടെ ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 18 ആണ്. അപ്പൊ അതിന് മുമ്പായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.